നമുക്ക് 5 മിനിറ്റ്സ് കൊണ്ട് തന്നെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ വൈറലായിട്ടുള്ള ഒരു മാഗി ഉണ്ടാക്കാം. സോ ആസ് യൂഷ്വൽ ഞാൻ മാഗി എടുത്തിട്ട് പാനിൽ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഈ കംപ്ലീറ്റ് കുക്കിംഗ് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്ന എൻ്റെ പുതിയ റെഡ്മി നോട്ട് 14 Pro Plus 5Gയിലാണ്. പിന്നെ കുക്കിംഗിന്റെ ഇടയിൽ ഫോൺ ഇതേപോലെ ഒന്ന് വീണാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ബിക്കോസ് ഇറ്റ് ഹാസ് ഫ്ലാഗ്ഷിപ്പ് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ്. പിന്നെ ഇതേപോലെ വെള്ളത്തിൽ വീണാൽ പോലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ബിക്കോസ് ഇറ്റ് ഹാസ് IP68 വാട്ടർ റെസിസ്റ്റൻസ്. അപ്പോൾ മാഗി ഇതേപോലെ നല്ലപോലെ ബോയിൽ ആയിട്ട് വന്നതിന് ശേഷം നമ്മൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് വേറെ പാനിൽ ബട്ടറും ഗാർലിക്കും ചില്ലി ഫ്ലേക്സും കൊറിയാൻഡറും കൂടി ഇട്ട് നല്ലപോലെ ഇങ്ങനെ ഒന്ന് സോട്ടേ ചെയ്തതിന് ശേഷം നേരത്തെ മാറ്റി വെച്ച നൂഡിൽസും കൂടി ഇട്ട് അതിന്റെ മസാല കൂടി ഇട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ദാറ്റ് വിൽ ബി ദ ബെസ്റ്റ് മാഗി യു എവർ had.